ഹലോ, വെൽക്കം ടു travelB. നമ്മൾ ഇന്നുള്ളത് കൊല്ലം ബീച്ച് റോഡിലാണ്. ബീച്ച് ആ സൈഡിലാണ്. ബീച്ചിൽ നിന്ന് കൊല്ലത്തേക്ക് വരുന്ന വഴി നമ്മൾ ചിക്കോസ് എന്ന് പറഞ്ഞ ഒരു റെസ്റ്റോറൻറ്റിലാണ് നമുക്കുള്ളത് കേട്ടോ. ചിക്കീസ് എന്ന് വെച്ചാൽ ഫ്രൈഡ് ചിക്കനാണ് ഫേമസ് ആയിട്ടുള്ളത്. പക്ഷേ അവർ പുതിയ ഒരു ചിക്കൻ്റെ ഒരു ബർഗർ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, ചിക്കൻ സ്മോക്കി ചിക്കൻ ബർഗർ എന്നാണ് അതിൻ്റെ പേര്. നമ്മുടെ സ്മോക്കി ചിക്കൻ ബർഗർ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് അതിപ്പോൾ വരും. ഓക്കെ, അപ്പോൾ ഞാനത് വെയിറ്റ് ചെയ്യുകയാണ്. ഓക്കെ, ഇവിടെ വേറെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഇവിടെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരുപാട് ബാർബക്യൂ ഫ്രൈസ് ഉണ്ട്. അതായത് ഒരു എന്താണ് ചിക്കൻ ഫ്രൈ ഇല്ലേ, അല്ലെങ്കിൽ നമ്മുടെ ഫ്രൈഡ് ചിക്കൻ ഇല്ലേ, ഫ്രൈഡ് ചിക്കൻ ഒരു മസാലയില്ലേ, ഒരു സ്പെഷ്യൽ ടൈപ്പ് ഓഫ് മസാലയാണ്. സാധാരണ ഒരു KFC കിട്ടുന്ന പോലത്തെ തരത്തിലുള്ളൊരു മസാലയല്ല. ഇവിടുത്തെ മസാല എന്ന് വെച്ച് കഴിഞ്ഞാൽ സൗത്ത് ആഫ്രിക്കൻ ആണ് ഇവിടുത്തെ മസാല. അതായത് ബേസ് ഇതിൻ്റെ ഒരു ബ്രാൻഡിങ് തന്നെ ഇത് ജോഹാനസ്ബർഗ് കണക്ഷൻ എന്നാണ്. അതായത് സൗത്ത് ആഫ്രിക്കയിലെ ഒരു നല്ല സ്പൈസി ആയിട്ടുള്ളൊരു മസാലയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഓർഡർ അനുസരിച്ചിട്ട് സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് സാധനം വരും. അപ്പോൾ ഇതിൻ്റെ ഈ ചിക്കോസിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഓണർ വന്നിട്ട് UK ബിസിനസ്സാണ്, റെസ്റ്റോറൻറ്റ് ബിസിനസ്സാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ 2 റെസ്റ്റോറൻറ്റ്സിൻ്റെ ഒരെണ്ണത്തിൻ്റെ പേരാണ് ചിക്കോസ്. രണ്ടാമത്തെ മറ്റൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്, ഹോൾബോൺ എന്ന് പറഞ്ഞിട്ട് അവർക്ക് മറ്റൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അവർക്ക് ചെയിൻ റെസ്റ്റോറൻറ്റ്സ് ആണുള്ളത്. ചിക്കോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 10 കൊല്ലത്തിനടുപ്പിച്ചായി. ഇപ്പോൾ കേരളത്തിന് 5-6 സ്ഥലത്ത് ഓൾറെഡി ഇതുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഈ സ്മോക്കി ചിക്കൻ ബർഗർ അവർ ഈ February 14 വാലന്റൈൻസ് ഡേയുടെ അന്ന് ലോഞ്ച് ചെയ്യുകയാണ്. അപ്പോൾ സ്പെഷ്യലാണ്. കണ്ട് ഞാൻ അതിൻ്റെ മേക്കിംഗ് എല്ലാം കണ്ടു. കൊള്ളാം, നിങ്ങളെല്ലാം കണ്ടല്ലോ. അപ്പോൾ അത് വളരെ സ്പെഷ്യലാണ്. എന്തായാലും അതിന് വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ജസ്റ്റ് കഴിച്ചിട്ട് നമുക്ക് അടുത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കാം. ഓക്കെ, സ്മോക്കി ചിക്കൻ ബർഗർ വരുമ്പോഴത്തേക്ക് ഇവരുടെ ഒരു സ്പെഷ്യാലിറ്റിയായ മറ്റൊരു സ്പെഷ്യാലിറ്റിയായ എന്ത് സംഭവം ഇത് ഷെസ്വാൻ ചിക്കൻ. ഓക്കെ, ഷെസ്വാൻ ഫ്രൈഡ് ചിക്കൻ ഷെസ്വാൻ സോസിൽ ഒന്ന് ഗ്ലേസ് ചെയ്തിട്ടല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, കഴിച്ചോ. ഹെവിയാണ് കേട്ടോ, ചൂട് പോകുന്നുണ്ടോ ആദ്യം? നല്ല സ്പൈസിയാണ്, നല്ലൊരു പ്രത്യേകത. ഇത് എന്താണ് എൻ്റെ മണ്ടയിൽ കിടക്കുന്നത്? റോസ്മേരിയാണ്. ഓക്കെ, ഹെർബ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ സ്മോക്കി ചിക്കൻ ബർഗർ വരുന്നുണ്ട്. അപ്പോൾ ജിംബുംബ നമ്മൾ നേരത്തെ ഉള്ളിൽ നിന്ന് ഉണ്ടാക്കിയ താഴെയൊക്കെ വീഴുന്ന ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഇതിൽ ഫില്ലിങ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ പാറ്റി ഉണ്ട്. അപ്പോൾ ചിക്കൻ പാറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കട്ട്ലറ്റ് പോലെ ഒരു ഫ്രൈ ചെയ്തൊരു സംഭവമാണ്. അതിനുശേഷം അതിൻ്റെ മുകളിൽ ഒരു ചീസിൻ്റെ ഒരു ലെയറുണ്ട്. അതിൻ്റെ മുകളിൽ ഒരു ഫ്രൈഡ് എഗ് ഉണ്ട്. പിന്നീട് ഒരു മിൻ സോസും ഷെസ്വാൻ സോസും എല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് വളരെ നല്ല രീതിയിൽ അവർ ഒന്ന് കഴിച്ചു നോക്കാം. മിൻറ്റിൻ്റെയും ചിക്കൻ പാറ്റിയുടെയും എല്ലാം ഫ്ലേവർ കിട്ടുന്നുണ്ട്. ഇത് ഇവിടുത്തെ മാനേജറാണ്, ഇവിടുത്തെ എന്താണ് ഓൾ ഇൻ ഓൾ എന്ന് പറയാം, ആഷ്ലിൻ. ഓക്കെ, അപ്പോൾ ആഷ്ലിൻ ജസ്റ്റ് ഇതിനെ പറ്റിയിട്ടൊന്ന് പറയും. സ്മോക്കി ബർഗർ ലോഞ്ച് ചെയ്യുന്ന 14 ലോഞ്ച് ചെയ്യല്ലേ? ലോഞ്ച് ചെയ്തെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ മാസം നമ്മൾ കാലിക്കറ്റ് ഔട്ട്ലെറ്റിൽ നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. കാലിക്കറ്റ് നമ്മുടെ ചിക്കോസ് ഔട്ട്ലെറ്റിൽ നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റാണ് ലോഞ്ച് ചെയ്തത്. ചെയ്ത ടൈം എടുത്തി
ഇവിടെ കാരണം നമുക്ക് കണ്ടെയ്നർ ഒന്നും ഇവിടെ കിട്ടിയില്ല. ഓക്കെ. നമ്മൾ അവിടെ ഓർഡർ ചെയ്ത് ഏൽപ്പിച്ചതാണ്. ഓക്കെ ഓക്കെ ഓക്കെ. എത്ര നാളായി നമ്മുടെ ഈ റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ട്? ഇതിപ്പോൾ ഏകദേശം ഒരു 10 കൊല്ലത്തിനകത്താണ്. 10 കൊല്ലത്തിനകത്ത്. ഓക്കെ ഓക്കെ. എങ്ങനെയുള്ള ക്രൗഡാണ് ഇവിടെ കൂടുതലും വരുന്നത്? സ്നാക്ക് ഐറ്റംസ് നമുക്ക് ആഫ്റ്റർനൂൺ ടൈമുള്ള ഫ്രഷ് റൈസ് ഒക്കെ ഉണ്ടല്ലേ ഇവിടെ? ഇവിടെ റൈസ് ഒക്കെ ഉണ്ട്. റൈസ് ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട്. ചിക്കൻ ഫ്രൈഡ് വരുന്നുണ്ട്, റാപ്പ് വരുന്നുണ്ട്, ബർഗേഴ്സ് വരുന്നുണ്ട്, പിസ്സ വരുന്നുണ്ട്, പാസ്ത വരുന്നുണ്ട്. ഓക്കെ ഓക്കെ. പുതിയ ഐറ്റമാണ്. പുതിയ ഐറ്റം നമ്മളിപ്പോൾ ലോഞ്ച് ചെയ്യാൻ പോകുന്ന പുതിയ ഐറ്റമാണ് സ്മോക്കി ഗ്രിൽ ബർഗർ. സ്മോക്കി ഗ്രിൽ ബർഗർ. ഓക്കെ, അപ്പോൾ ഞാനൊന്നും കഴിക്കട്ടെ. താങ്ക് യു. അത് ഇവർക്കൊരു പിസ്സ ഉണ്ട് കേട്ടോ, ഇവിടുത്തെ ഫേമസ് ഒരു പിസ്സയും കൂടെ ആണ്. ചിക്കിസ എന്നാണ് പറയുന്നത്. അതിപ്പോൾ കൊണ്ടുവരും. ചിക്കിസ. ഷെഷ്വാൻ ചീസ് മെക്സിക്കൻ ഡിപ്പ് മിൻറ്റ് ഡിപ്പ്. ഓക്കെ, 4 ഡിപ്പുണ്ട്. ഇത് ചിക്കിസയും കൂടെ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് വേണം. ബോൺലെസ് ഫുഡ്സ്, മോസറല്ല ചീസ്, വെജിറ്റബിൾസ്, പിസ്സ സോസ്. ഓക്കെ, ഇത് വേണം. പിള്ളേർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. കൊള്ളാം. സാധാ പിസ്സ എന്ന് വേണമെങ്കിൽ പറയാം. ഇതെങ്ങനെയാണ്? അത് ഒരു പിസ്സ. ഇതൊക്കെ എങ്ങനെ റേറ്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? നമുക്ക് 6 വരുന്നത് 1.7 ആണ്. 1.7. ഓക്കെ, ഞാൻ നേരത്തെ കഴിച്ച സ്മോക്കി ബർഗറിന് സ്മോക്കി ബർഗർ നമ്മളിപ്പോൾ റേറ്റ് ഇട്ട് ചെയ്യുന്നത് 199 പ്ലസ് ടാക്സ് 20 ആണ്. 199 പ്ലസ് ടാക്സ് 20. നല്ല അഫോർഡബിൾ ആണ്. ரொம்ப ഒരു വെറൈറ്റിയാണ്. കൊള്ളാം. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റ് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീച്ചിൽ നിന്ന് ചിന്നക്കടയിലേക്ക് പോകും. കൊല്ലത്തുനിന്ന് കൊല്ലം ബീച്ചിൽ നിന്ന് അവിടുന്ന് ചിന്നക്കടയിലേക്ക് പോകുമ്പോൾ ഒരു 1/2 കിലോമീറ്റർ പോകണ്ട. ബീച്ചിന് അവിടുന്ന് 1/2 കിലോമീറ്റർ പോകണ്ട. ലെഫ്റ്റ് സൈഡിൽ ചിക്കോസ് റെസ്റ്റോറൻറ്റ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. പിന്നീട് എന്താണ് വരേണ്ടവർ ഇത് കഴിക്കാൻ താല്പര്യമുള്ളവർ എന്തായാലും ഇവിടെ വരും. ഓക്കെ, അപ്പോൾ താങ്ക് യു.